ഈദ് സുറൂർ എന്ന പേരിൽ യൂത്ത് ഇന്ത്യ ഒരുക്കുന്ന ഈ പെരുന്നാൾ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഏവർക്കും അതിജീവനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഈദ് സുറൂർ. ഈ ഒരു മഹാമാരി കാലഘട്ടത്തിൽ പെരുന്നാളിനും അതിൻ്റെ ആഘോഷങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഏറെ പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു, ഒരുപാട് മാനസിക സംഘർഷങ്ങളും ഉത്കണ്ഠകളുമൊക്കെ അതിലൂടെയൊക്കെ നമ്മൾ കടന്നുവന്ന് നമുക്ക് ആഹ്ലാദിക്കാനും നമുക്ക് നമ്മെ തന്നെ കണ്ടെത്താനും ആനന്ദിക്കാനും ഒക്കെയുള്ള ഒരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ആഘോഷിക്കേണ്ടേ? ആഘോഷിക്കണം. പക്ഷേ എങ്ങനെയാണ് ഈ ആഘോഷത്തിലെ ആനന്ദം നമ്മൾ കണ്ടെത്തുക? അതിനുള്ള ഏറ്റവും വലിയ ഒരു രഹസ്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈദുൽ ഫിത്തർ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. കൊടുത്തുകൊണ്ടുള്ള ആനന്ദം. ലോകത്തിലെ മിക്ക വിദഗ്ധരും പറയുന്ന ഒരു കാര്യമാണ്, ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുക അല്ലെങ്കിൽ ആനന്ദം തോന്നുക അവർ മറ്റുള്ളവർക്ക് തങ്ങൾക്കുള്ള ഒരു കാര്യം കൊടുക്കുമ്പോഴാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, അത് തന്നെയാണ് ഈദുൽ ഫിത്തറിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും. നിങ്ങൾക്ക് ഫിത്തർ സക്കാത്ത് കൊടുക്കാതെ ഈ ഒരു പെരുന്നാളിലേക്ക് കടക്കാൻ സാധിക്കുകയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് കൊടുത്തുകൊണ്ടുള്ള ആനന്ദം. എന്നാൽ ഇതിനും അപ്പുറത്തേക്ക് ആനന്ദങ്ങളില്ലേ നമ്മുടെ ചുറ്റും? നമ്മുടെ ചുറ്റും ഒരുപാട് ആനന്ദങ്ങളുണ്ട് എന്നത് വലിയൊരു സത്യമാണ്. പക്ഷേ അത് നമുക്ക് എങ്ങനെ കണ്ടെത്താനാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആളുകൾക്ക് ആനന്ദം കണ്ടെത്താനാവുക അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ചാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച്, ജീവിതത്തിൽ അവർ നേരിട്ട അനുഭവങ്ങൾക്കനുസരിച്ച്, അവർ യാത്ര ചെയ്തിട്ടുള്ള വഴികൾക്കനുസരിച്ച്, അതിനൊക്കെ അനുസരിച്ചാണ് ഓരോ ആളുകൾക്കും ആനന്ദം കണ്ടെത്താനാവുക. ഏറ്റവും നല്ല അനുഭവ സമ്പത്തുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതായിട്ട് അവരെ തന്നെ കണ്ടെത്തുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം അവർ ആളുകളെ നോക്കിക്കാണുന്ന രീതിയാണ്, ചുറ്റുപാടുകളെ നോക്കിക്കാണുന്ന രീതിയാണ്. എല്ലാവരുടെ ചുറ്റുപാടുകളിലും അതുണ്ടെങ്കിലും എല്ലാവർക്കും അത് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളുന്നില്ല. നാഷണൽ ജിയോഗ്രഫിക് ചാനലിൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ തൻ്റെ പ്രസംഗത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഓരോ മലമടക്കുകളിലും അല്ലെങ്കിൽ നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയി, ഭംഗിയുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കും. അവിടേക്ക് മുമ്പും ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ വന്നു പോയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും ലഭിക്കാത്ത ചില ഫ്രെയിമുകൾ ഈ ഫോട്ടോഗ്രാഫർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിതീവ്രമായ ആഗ്രഹത്തോടു കൂടി ഒരു നല്ല ഫ്രെയിമിന് വേണ്ടിയിട്ടുള്ള, ഒരു ഗ്രേറ്റ് ഫ്രെയിമിന് വേണ്ടിയിട്ടുള്ള അതിതീവ്രമായ ആഗ്രഹം, നല്ല ക്ഷമ, ഇത് രണ്ടും ചേർത്ത് അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് നല്ല ഫ്രെയിമുകൾ ലഭിക്കുന്നു, ആ ഫ്രെയിമുകളെ അദ്ദേഹം ആഘോഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ആനന്ദവും സന്തോഷവും ഒക്കെ നമ്മുടെ ചുറ്റിലുമുള്ളത്. നമ്മൾ നമ്മുടെ ലെൻസുകൾ എങ്ങനെയാണ് അതിലേക്ക് തിരിച്ചു വെക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് കണ്ടെത്താനാവുക. അങ്ങനെ നല്ല രീതിയിൽ, നല്ല ആംഗിളിൽ നമുക്ക് ജീവിതങ്ങളെ നോക്കിക്കാണുവാൻ സാധിക്കട്ടെ. നമുക്ക് ഈ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശമായിക്കൊണ്ട് അതും കൂടി നമുക്കെടുക്കാം. കൊടുത്തുകൊണ്ട് ലഭിക്കുന്ന സന്തോഷം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് സ്വന്തം ജീവൻ പോലും തൃണവൽകരിച്ചുകൊണ്ട് നമ്മുടെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. യൂത്ത് ഇന്ത്യയിലെ അതടക്കമുള്ള ഒരുപാട് പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് അവർ ആളുകളെ സഹായിക്കുന്ന, ആളുകൾക്ക് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അവർ അനുഭവിക്കുന്ന, അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു ആനന്ദം ഒന്നും പെരുന്നാളിൽ വേറൊരാൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ കൊടുത്ത ആളുകൾ അവരാണ്. അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ പെരുന്നാളിനെ ആഘോഷിക്കുവാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ചെയ്യാം? നമുക്ക് ഈ ഒരു ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ നമുക്ക് ഇതിൽ പങ്കുചേരാം? ഈ ആളുകളെ നമുക്കും അനുമോദിക്കാം, അവരോട് നന്ദി പറയാം. സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, മറ്റു ഭരണ ചിരാകേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ച ആളുകൾ, ഭരണാധികാരികൾ, മറ്റുള്ള ഓഫീസേഴ്സ്, ഇവർക്കെല്ലാവർക്കും നമുക്ക് നമ്മുടെ സ്നേഹവും സന്തോഷവും അനുമോദനങ്ങളും എല്ലാം അറിയിക്കാം. അങ്ങനെ നമുക്ക് ഈ പെരുന്നാളിനെ ആഘോഷിക്കാം. പ്രവാചകൻ്റെയും അനുചരന്മാരുടെയും പെരുന്നാൾ ദിനചര്യകളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ ഒരു വഴിയിലൂടെ പോയി വേറൊരു വഴിയിലൂടെ തിരിച്ചു വരുമെന്നുള്ളതാണ്. അതിനൊക്കെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാറുള്ളത് ആളുകളിലേക്ക് കൂടുതൽ എത്തുവാൻ, കൂടുതൽ ആളുകളുമായിട്ട് ബന്ധപ്പെടുവാൻ, കൂടുതൽ ആളുകൾ പറയുന്നത് കേൾക്കുവാൻ, കണ്ടുമുട്ടുവാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ? നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അതിന് വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട്. ലോകമേറെ മാറിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആളുകളിലേക്ക് എത്തുവാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മറ്റു മുറികളിലേക്ക് കടന്ന് ചെല്ലുവാനുള്ള മാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. എന്നിട്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുക, അവരോട് സംസാരിക്കുക. അങ്ങനെയാവട്ടെ ഇത്തവണത്തെ പെരുന്നാൾ. നമ്മുടെ പല ദൈനംദിന കാര്യങ്ങളും മാറി മറിഞ്ഞിട്ടുള്ള ഈ നേരത്ത്
സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് കൂടി നമുക്ക് പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഉള്ള കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുപാടിലും സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള ഏറെ മാർഗങ്ങളുണ്ട്. തെറ്റായ മാനദണ്ഡങ്ങൾ ഒരിക്കലും ആനന്ദത്തിനും സന്തോഷങ്ങൾക്കും ഒന്നും കൊടുക്കാതിരിക്കുക. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏറെ കാശ് കൊടുക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് ആഘോഷിക്കാം എന്നൊക്കെ. കാശും കാറും ഒന്നുമല്ല ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒന്നും മാനദണ്ഡം. അതൊക്കെ നമ്മളായിട്ട് കണ്ടെത്തുന്ന കാര്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഫോട്ടോഗ്രാഫറുടെ കഥ പോലെ നമ്മളാണ് അത് കണ്ടെത്തേണ്ടത്. നമുക്ക് ചുറ്റിലും അതുണ്ട്. എല്ലാവരും വന്നു പോയ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്രെയിം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് സന്തോഷവും ആനന്ദവും ഒക്കെ നമുക്കും കിട്ടുന്നത്. നമ്മുടെ ചുറ്റിലും അതുണ്ട്. പക്ഷേ നമ്മുടെ ലെൻസുകൾ നമ്മൾ തിരിച്ചു വെക്കേണ്ട രീതിയിൽ, തിരിച്ചു വെക്കേണ്ട ആംഗിളിൽ നമ്മൾ തിരിച്ചു വെക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനാവുക. ഇങ്ങനെയുള്ള ഒരു വലിയ സന്തോഷത്തോടു കൂടിയുള്ള ഒരു പെരുന്നാൾ നമുക്ക് വന്നു ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.